നമ്മളുടെ മൊട്ടോസ്റ്റ് റെഡിയായിരിക്കുകയാണ്. ഹലോ ഡിയർ ഫ്രണ്ട്സ്, മോസ്റ്റ് വെൽക്കം ടു മൈ ചാനൽ ഫ്ലവേഴ്സ് ഫീൽ. ഇന്ന് നമ്മളുടെ വിഭവം മൊട്ടോസ്റ്റാണ്. അതിനായി നമ്മൾ മുട്ട ആദ്യം പുഴുങ്ങാനായിട്ട് അടുപ്പിലേറ്റിരിക്കുകയാണ്. ഏകദേശം 20 മിനിറ്റോളം വേവ് മതിയായിരിക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ ചട്ടി ചൂടായിരുന്നു തോന്നുന്നു, നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. ഓക്കെ, നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഏകദേശം 6 വലിയ സവാള, ഇഞ്ചി ചെറിയൊരു പീസും, അതുപോലെ ഏകദേശം 1 അല്ലി വെളുത്തുള്ളി മതിയായിരിക്കും. വെളുത്തുള്ളി ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ചതച്ചെടുത്തത്. പച്ചമുളകും 1 7 എണ്ണം, ഒരു ചെറിയ തക്കാളി 2 എണ്ണം, അതിൻ്റെ കൂടെ നമുക്ക് മസാല ചേർക്കാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പെരിഞ്ചീരകം 1 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക്പൊടി 1/2 ടേബിൾ സ്പൂൺ. ഓക്കെ, ആദ്യം നമുക്ക് ഇഞ്ചി ഒന്ന് തയ്യാർ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മുട്ട ഏകദേശം റെഡിയാകാൻ തോന്നുന്നു. ഇത് നമ്മൾ തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം പൊരിച്ചെടുത്താൽ നമുക്ക് നല്ല രീതിയിൽ പൊരിച്ചെടുക്കാൻ പറ്റത്താണ്. ഇഞ്ചി ഏകദേശം മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പച്ചമുളക് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ സവാള ചേർത്ത് അത്യാവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലവണ്ണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ മൊത്തം വഴറ്റാനുള്ള കാര്യമില്ല, മീഡിയം പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് മസാല ചേർക്കാവുന്നതാണ്. ഉള്ളി ഏകദേശം വഴറ്റിയിരിക്കുകയാണ്, ഇതിലേക്ക് നമുക്ക് മസാല ചേർക്കാം. മസാല ചേർത്തതിന് ശേഷം നമുക്ക് തക്കാളി ചേർക്കാം. പിന്നെ ഇതിൻ്റെ എക്സ്ട്രാ നമ്മൾ മസാല ചേർത്ത് തക്കാളി എല്ലാം ചേർത്തതിന് ശേഷം ഗരം മസാല ചേർക്കാം. ഗരം മസാലയുടെ ആഡ് ചെയ്യുമ്പോഴത് ഏലക്ക 2 പീസ്, ഏലക്ക 3, രണ്ട് പീസ് ഏലക്ക, 3 പീസ് ഗ്രാമ്പു, അതുപോലെ തന്നെ പട്ട എന്നിവ ചേർത്ത് നമ്മൾ പൊട്ടിച്ചെടുക്കാം. എല്ലാം കുറച്ച് എടുത്താൽ മതിയാവും. നമ്മൾ മസാല ചേർത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മസാല ചേർത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഗരം മസാല ചേർക്കാം. ഇതിലേക്ക് നമ്മൾ തക്കാളിയും ഗരം മസാലയും മിക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മളുടെ മൊട്ടോസ്റ്റ് റെഡിയായിരിക്കുകയാണ്. പുതിയ വിഭവങ്ങളായി ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഹാവ് എ നൈസ് ഡേ.